ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ ബ്യൂട്ടി ഫുഡ്. ഇന്നത്തെ വീഡിയോയിൽ ഒരു ഹെയർ ടച്ചപ്പ് ആണ് കാണിക്കുന്നത്. ഹെയർ റൂട്ട് മാത്രം ഒന്ന് പെട്ടെന്ന് കളർ ചെയ്യാനുള്ള ഐഡിയയാണിത്. ബദാം ഇതേപോലെ കത്തിച്ച് കരിച്ചെടുക്കാം. ഞാനിവിടെ 7 ബദാം ഇതേപോലെ കരിച്ചെടുക്കുന്നുണ്ട്. നന്നായി കത്തി തുടങ്ങുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാം, ബാക്കി ഇത് തനിയെ കത്തിക്കോളൂ. ഇതിങ്ങനെ ഒരു പാത്രത്തിലോ വല്ലതും ഇട്ട് വച്ചിരുന്നാൽ അത് തനിയെ കത്തി കത്തിക്കോളും. ബദാം ഇല്ലെങ്കിൽ ഇതേപോലെ ചിരട്ട നന്നായി കരിച്ച് പൊടിച്ചെടുത്ത് ശീലപ്പൊടി എടുക്കണം. ശീലപ്പൊടി എന്നാൽ തുണിയിലൂടെ അരിച്ചെടുക്കുന്നതാണ് ശീലപ്പൊടി. നമ്മൾ കത്തിച്ച് വെച്ച ബദാം ശരിക്ക് കത്തിക്കരിഞ്ഞിട്ടുണ്ട്. ഇതിനി ഇങ്ങനെ ഒരു പേപ്പറിലോ പ്ലാസ്റ്റിക്കിലോ വെച്ച് പൊടിച്ചെടുക്കാം. ഈസിയായി ഹാൻഡിൽ ചെയ്യാനാണ് ഇങ്ങനെ പൊടിക്കുന്നത്. മിക്സിയുടെ ജാറിലോ കല്ലിലോ ഒക്കെ പൊടിക്കാം. ഇത് വേഗം പൊടിഞ്ഞു കിട്ടും. നല്ല ഫൈൻ പൗഡറായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ബദാമെല്ലാം നന്നായിട്ട് പൊടിഞ്ഞിട്ടുണ്ട്. ഇനി വേണ്ടത് 2 സ്പൂൺ ബീസ് വാക്സ് ആണ്, 1 സ്പൂൺ കാസ്റ്റർ ഓയിൽ. ബീസ് വാക്സ് വലിയ ബ്യൂട്ടി ഷോപ്പിലൊക്കെ വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനായിട്ട് വാങ്ങാം. കാസ്റ്റർ ഓയിലിന് പകരം വെളിച്ചെണ്ണയോ ഒലിവെണ്ണയോ ഇതേ അളവിൽ ഉപയോഗിക്കാം. 2:1 ആണ്. ബീസ് വാക്സിലേക്ക് കാസ്റ്റർ ഓയിൽ ചേർത്ത് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ബീസ് വാക്സിൻ്റെ ഈ ബോൾ ഇറക്കി വെച്ച് ഡബിൾ ബോയിൽ ചെയ്ത് എടുക്കാം. ഇത് വേഗം മെൽറ്റായി. മെൽറ്റ് ചെയ്ത ഈ മിശ്രിതത്തിലോട്ട് നമ്മൾ പൊടിച്ചു വെച്ച ബദാം പൗഡർ ചേർക്കാം. ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഇത് ചൂടോടെ തന്നെ സ്റ്റോർ ചെയ്യാനുള്ള കണ്ടെയ്നറിലേക്ക് ഒഴിക്കണം. തണുക്കുമ്പോൾ ഇത് കട്ടിയായി പോകും. അങ്ങനെ കട്ടിയായെങ്കിൽ ഒന്നുകൂടി ചൂടുവെള്ളത്തിൽ വെച്ച് മെൽറ്റാക്കിയാൽ മതിയാവും. ഇതിങ്ങനെ അടപ്പുള്ള ചെറിയ ബോട്ടിലോ ലിപ് ബാമിൻ്റെ ഒഴിഞ്ഞ ബോട്ടിലോ, ബോട്ടിലല്ല കണ്ടെയ്നറിലോ, ഇതേപോലെ എംറ്റി പ്ലാസ്റ്റിക് ട്യൂബിൻ്റെ മുകൾ ഭാഗം മുറിച്ച് കളഞ്ഞ് അതിലൊഴിച്ചു വെച്ചാലും മതി. ഇത് തണുത്ത് കട്ടിയാകുമ്പോൾ ട്യൂബിൻ്റെ സൈഡ് അല്പം കട്ട് ചെയ്താൽ നമുക്കിത് ഉപയോഗിക്കാം. ഇതെല്ലാം മിക്സ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് സ്റ്റോർ ചെയ്യാം. ലിപ് ബാമിൻ്റെ കണ്ടെയ്നറിലാണ് ഞാൻ ഒഴിക്കുന്നത്. ബാക്കിയുള്ളത് ഈ ചെറിയ ബോട്ടിലേക്ക് ഒഴിച്ചു വെക്കാം. ഇതിന് 10 മിനിറ്റ് കൊണ്ട് ഇത് കട്ടിയാവും. ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എത്ര നാൾ പുറത്തിരുന്നാലും ഇത് കേടാകത്തില്ല. ഇത്തരം കണ്ടെയ്നറിൽ ഒഴിച്ചു വെച്ചാൽ കടയിൽ നിന്ന് വാങ്ങുന്ന ഹെയർ ഡൈ പോലെ നമുക്ക് യൂസ് ചെയ്യാം. 2 പ്രാവശ്യം കളർ ചെയ്യുന്നതിൻ്റെ ഇടവേളകളിൽ കാണുന്ന ഗ്രേ ഹെയർ ടച്ചപ്പ് ചെയ്യാൻ ഇത് ഉപയോഗിക്കാം. ഹെയർ കളർ ചെയ്ത ഒരാഴ്ചയ്ക്കുള്ളിൽ തന്നെ നെറ്റിയിലൊക്കെ ഗ്രേ ഹെയർ കാണും. അതിന് ഇത് ഉപയോഗിക്കാം. ഓഫീസിൽ പോകുന്നവർക്ക് ഇത് വലിയ ഉപകാരമായിരിക്കും. ഡ്രസ്സിലൊന്നും ആകുമെന്ന് പേടി വേണ്ട, വിയർത്താലും ഒഴുകിപ്പോവില്ല. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.